വാത്മീകി രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വരികൾ ഏതാണെന്ന ചോദ്യത്തിന് ഉത്തരം അന്വേഷിച്ചു പോയ വരരുചിയുടെ കഥ നമുക്കറിയാം. രാമം ദശരഥം വിധി എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ് അതെന്ന് വരരുചി ഒടുവിൽ കണ്ടെത്തുന്നു. കാട്ടിലേക്ക് പോകാൻ തുടങ്ങുന്ന ലക്ഷ്മണനോട് രാമനെ അച്ഛനായും സീതയെ അമ്മയായും കാണണം എന്ന് സുമിത്ര ഉപദേശിക്കുന്ന ആ സന്ദർഭം. ലക്ഷ്മണന് സീത അമ്മ തന്നെയായിരുന്നു എന്ന് രാമായണം ഇഴകീറി പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. അതിനാൽ തന്നെ ഒടുവിൽ രാമൻ്റെ ആജ്ഞപ്രകാരം സീതയെ പരിത്യജിക്കാനായി കാട്ടിൽ കൊണ്ടുപോയ ലക്ഷ്മണൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകണം. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ലക്ഷ്മണൻ എന്ന കവിത ആ സന്ദർഭമാണ് അവതരിപ്പിക്കുന്നത്. കൈകൾ കുഴഞ്ഞു, കടിഞ്ഞാൺ തെറ്റി കുതിരകൾ തമ്മിലിടഞ്ഞു, കണ്ണിലടിച്ചു ശോകത്തിൻ പുക മങ്ങി ചരാചരമഖിലം. പാതയിതവസാനിപ്പു വനാന്തരഭൂവിൽ ചുറ്റിയടിക്കും കാറ്റിനു തീമണം. അകലെ കൊമ്പൻ കാടു തകർത്തലറുന്നു. അമ്മരഥത്തിലിരുപ്പാണ് ആദ്യ ഫലോദയ നിർവൃതി അരുളും ദിവ്യശരത്തിനെ മുന്നിൽ കണ്ടൊരു ലതിക കണക്കസ്വസ്ഥം. മിഴിയിണ കൂമ്പിയുമാരണ്യാന്തര ഭംഗി നുണഞ്ഞു വിടർന്നും, നൊടിയിട പോയൊരു നാളിൻ നിനവാൽ വീണ്ടും പാതിയടഞ്ഞും. കാനനലക്ഷ്മി വകഞ്ഞൊരു സീമന്തോജ്വലരേഖ കണക്കാം. പാവന ഗോദാവരിയിൽ തടതരുനിര കുങ്കുമമർപ്പിക്കേ. ആശ്രമമൊറ്റത്താലി ചമഞ്ഞേ നിൽക്കേ. തൊടുകുറിയിടുവാൻ പാത്രവുമായി പാർവണ ചന്ദ്രിക ഇരുൾഞ്ഞെറി നീക്കി വരുമ്പോൾ, പഞ്ചവടിക്കു പുറത്തൊരു മാവിൻ നിഴലിനുമീതേ ആത്മപ്രേമം ദർഭ വിരിച്ചൊരു ശയ്യയിൽ ആര്യനടുക്കലിരുത്തി. വില്ലിൻ തെല്ലു തഴമ്പു തിളങ്ങും വിരലുകളാൽ മുടി തടവിച്ചിന്നിയ സുസ്മിതമൊരു നൊടി ചേതന പുളകിതമാക്കുകയാവാം. പറയുവതമ്മയോടെങ്ങനെ പറയാതെങ്ങനെ വീണ്ടും രാമൻ തിരുവടിയുടെ മുൻപണയും. പറയുവതമ്മയോടെങ്ങനെ പറയാതെങ്ങനെ രാമൻ തിരുവടിയുടെ മുൻപണയും. ദുർബല ഹൃദയമിതെന്തൊരു ഭാരം. അരികൾ വിളഞ്ഞുൾ തിങ്ങലിലാകെ തകരും തോടുകണക്കൻ അകമിടർ കൊള്ളുകയല്ലോ. ചിന്തകൾ ചമത കണക്കെരിയുന്നു. കൊടികുത്തട്ടെ ധർമ്മം മാനവബന്ധമതല്ലെന്നാകിൽ പുതിയൊരു ധർമ്മം വിരചിക്കട്ടെ. ഞാനോ കഷ്ടമുപാധി. ഉതിരും മിഴിനീർത്തുള്ളി കണക്കീ നിമിഷം അതെന്നുടെ കണ്ണിൽ പെരുകുകയല്ലി. ഒഴുക്കു തടഞ്ഞൊരു തടിനിയിൽ വെള്ളം പോലെ ആഴികണക്കതു കാണാകുന്നു. മൂർച്ഛയിലതിൽ മന്ദരമായി ഞാനുമിടം വലമിരുയുഗവും കയർ കയ്യിലെടുത്തു കടഞ്ഞു. നവമൊരു ദർശനമുയരാതുയരുന്നാകിലുമുള്ളിലെടുക്കാതെ ഒരു പടുവാക്കുമുരയ്ക്കാതെ കണ്ടമരുവോരെന്നെ കനിവാൽ ദേവി വിളിച്ചാൾ. അനുജ വന്മല പൂകും കോടക്കാറിൽ കാറ്റുകണക്കൻ ജീവനിലാക്കുളിർ വാക്കു പതിച്ചെന്നാലും
അനുജാ വന്മല പൂകും കോടക്കാറിൽ കാറ്റുകണക്കൻ ജീവനിലാക്കുളിർവാക്കു പതിച്ചെന്നാലും മിഴികൾ നിലത്തു കിടപ്പൂ പൊട്ടിയ വില്ലു കണക്കേ തലയിൽ പ്രളയമിരച്ചു തിമിർക്കേ തെല്ലു കുനിഞ്ഞു പവിത്ര പദങ്ങൾ കണ്ണീരാലെ നനച്ചു പറഞ്ഞേൻ അമ്മേ ലക്ഷ്മണനേകൂ മാപ്പ്, അമ്മേ ലക്ഷ്മണനേകൂ മാപ്പ്, നരാധിപകൽപ്പന. അരുളിയതെന്തേ ദേവൻ പറയൂ, അരുളിയതെന്തേ ദേവൻ പറയൂ. ആഴ്ത്തി വലിപ്പൂ നാവിനെ നീരാളികൾ ദിശകളിൽ നിന്നെത്തിപ്പാർത്തലമാകെ കൊടിയ തമസിൻ കരിനാഗങ്ങളിഴഞ്ഞു. ശിക്ഷ കഴിഞ്ഞോ ഹൃത്തിൽ ചങ്ങല ചുറ്റിയ ബന്ദികൾ തേരിനുരുളിലിഴഞ്ഞു. വെള്ളിടി ചിന്നും വിധിയുടെ കാഹളനാദം തന്നിലുയർന്നു. പശ്ചിമശൈലവനത്തിൽ അനാഥമലഞ്ഞു ധരയുടെ മുഖചൈതന്യം ഗർഭിണിയോടു പറഞ്ഞേൻ ദേവി ദേവി. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കിളിയും മനുഷ്യനും എന്ന കവിത ഒറ്റനോട്ടത്തിൽ വളരെ ലളിതമായ ഒന്നാണ്. തനിക്ക് തെരുവിൽ നിന്ന് കിട്ടിയ ഒരു പഞ്ചവർണ്ണ കിളിയെ തൻ്റെ സുഹൃത്തിനെ ഏൽപ്പിച്ച് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കഥാനായകൻ. ആ കിളിയുടെ ചിറകിൻ തുമ്പ് ക്രൂരനായ ആരോ വെട്ടിക്കളഞ്ഞിരിക്കുന്നതിനാൽ അവൾക്ക് പറക്കാനാവില്ല. ചിറകു വരുവോളം അവളെ സംരക്ഷിക്കാനും പറക്കാനാകുന്ന സമയമെത്തുമ്പോൾ അവളെ സ്വതന്ത്രയാക്കാനും അയാൾ സുഹൃത്തിനെ പറഞ്ഞേൽപ്പിക്കുന്നു. എന്നാൽ ഈ കവിത ഇത്ര ലളിതമാണോ? നമുക്കൊന്ന് നോക്കാം. പെരിയാർ നദീതീരത്തുള്ള ഒരു മനയ്ക്കലെ ഉണ്ണിയാണ് കഥാനായകൻ. ഓത്തു മാത്രമേ പഠിച്ചിട്ടുള്ളൂ. 10-20 വയസ്സായപ്പോഴാണ് മനസ്സിലായത് ജീവിക്കാൻ ഉതകുന്നതൊന്നും പഠിച്ചിട്ടില്ല എന്ന്. കഥകളി തൊട്ട് ഡ്രൈവർ പണി വരെ അഭ്യസിച്ചു. തൃപ്തിയോ അഭിമാനമോ തോന്നിയില്ല. കൃഷി ചെയ്യാനോ ഇരുന്നുണ്ണാനോ നിവർത്തിയില്ല. മനയ്ക്കലെ സ്വത്തുക്കൾ മുഴുവൻ അന്യാധീനമായി. മുഴുപട്ടിണി. കലാകാരൻ്റേതായ അതിലോലവും ദയാമസൃണവുമായ ഹൃദയവും. വേളി ചെയ്താൽ അല്പസ്വല്പം ശ്രീധനം കിട്ടും. പക്ഷേ അതോടെ നശിച്ചു എന്ന തോന്നലും. ഒടുവിൽ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ വേളിക്കായി നാട്ടിലേക്ക് പുറപ്പെടുന്നു. അസ്വതന്ത്രനായ എന്നാൽ സ്വാതന്ത്ര്യത്തിന് കൊതിക്കുന്ന മനുഷ്യൻ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ എന്ന് ആഗ്രഹിക്കാൻ പോലും അയാൾക്ക് നിവർത്തിയില്ല. കൂട്ടിലെ കിളിയിൽ ഒരുപക്ഷെ അയാൾ തന്നെ കാണുന്നുണ്ടാകാം. ഒടുവിൽ അവൾ ചിറകുകൾക്ക് കരുത്തു നേടി ആകാശത്തിലേക്ക് പറന്നുയരുമ്പോൾ കടലിൽ വീഴുന്ന മഴത്തുള്ളിയെപ്പോലെ അവൾ സ്വാതന്ത്ര്യത്തിൽ അലിയുമ്പോൾ തൻ്റെ ആത്മാവ് കൂടുതൽ സ്വതന്ത്രമാകും. തൻ്റെ സങ്കല്പത്തിലെ നാട് പണ്ടത്തേക്കാൾ പച്ചപ്പോടെ മിന്നും. ഇതൊക്കെയാണ് അയാളിൽ അവശേഷിക്കുന്ന പ്രതീക്ഷകൾ. ഒന്നിരുത്തി വായിച്ചാൽ കിളിയും മനുഷ്യനും അത്ര ലളിതമായൊരു കവിതയല്ല. ഇനി നമുക്ക് കവിതയൊന്ന് കേട്ടു നോക്കാം. പറയാമിനി വന്ന കാര്യം താങ്കൾക്കൊരു ചെറുതാം സമ്മാനം ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നു. ഒരു പഞ്ചവർണ്ണ പൂങ്കിളി ഞാൻ കഴിഞ്ഞാഴ്ച തെരുവിൽ കണ്ടേനിട്ടു കാക്കമേടുന്നു കഷ്ടം. ചെന്നെടുത്തപ്പോൾ കൊത്തുകൊൾകിലും കൂട്ടാക്കാതെ എൻ മടിക്കുത്തിൽ ചേർത്തു കൊണ്ടുപോയി വളർത്തിനേൻ. ലീലയാ പങ്കിട്ടിതൻ വാടകമുറി ഞങ്ങൾ. വേലയില്ലാതെ ചുറ്റും ഞാനുമീ വേഷപ്പെണ്ണും. അവൾക്കു ചായപ്പെട്ടി തുളച്ചു മുളകീറിയഴിയിട്ടൊരു കൂടു തീർത്തു ഞാനുപായത്തിൽ. ക്രൂരനാമാരോ പിടിച്ചന്നു താൻ
ചിറകിൻ്റെ താരിതൾ തലനുള്ളി പറക്കാനവൾക്കാകാം. അല്ലെങ്കിൽ വിട്ടേനെ ഞാൻ അഭ്രനീലയിലല തല്ലുന്നോരഴകിൻ്റെ ഉത്സവം ദർശിച്ചേനെ. കാക്കണമിപ്പോൾ പാലു നൽകണം, കതിർ കെട്ടിത്തൂക്കണം കുറിക്കുവാൻ. എത്രമേൽ സ്നേഹിച്ചാലും ഇണങ്ങാൻ പണി, കൊത്തിക്കീറുമീശ്വരൻ തീർത്തു പനിനീർപ്പൂവിൽ തന്നെ പടുതീക്ഷ്ണമാം മുള്ളും. സാരമില്ലിതു മനുഷ്യൻ്റെ ദുർനയമൊന്നേ, കാരണമെന്നെ കൊത്തി മുറിവേൽപ്പിപ്പൂ നെഞ്ചിൽ. മുറിവാണല്ലോ മുറ്റുമെൻ നെഞ്ചിൽ. പോകുന്നു ഞാൻ മറുനാട്ടിലേക്കെനിക്കുറ്റവരില്ലാഞ്ഞല്ല, പ്രിയമില്ലാഞ്ഞല്ലെൻ്റെ പച്ചയാം പിറനാട്ടിൽ. ഭയമുണ്ടിവിടെ ഞാൻ ഭ്രാന്തനായി ചമഞ്ഞാലോ. പോയി ഞാനില്ലത്തു പൊന്നോണനാൾ പുഴവക്കിലായിരം സമൃദ്ധികൾ വിളയും പ്രദേശത്തിൽ. ചുറ്റുമങ്ങവശരാമമ്മമാർ ചുരുട്ടിയ മുഷ്ടി പോലേട്ടൻ, നിത്യമൂകനാമെന്നച്ഛനും. ഒരണയ്ക്കുപ്പും വാങ്ങാനില്ലാത്ത ദാരിദ്ര്യത്തിൻ ചരിതം, കരൾ പൂട്ടിച്ചിരിക്കും പാട്ടക്കാരും. വേരുറപ്പില്ലാതായോർ ഞങ്ങളത്തരം മരം വേഗതയോടെ കാലപ്പെരിയാറ്റിലെ വെള്ളം പുഴക്കിയെറിയുന്നു. പാഞ്ഞൊഴുകവേ തോണ്ടിക്കയറ്റും കേമന്മാർക്കു മാളിക പണിയുവാൻ. വേല ചെയ്യണം, മാറും കാലത്തിനൊത്തേ വേണം കോലമിപ്പാഠം. വന്ധ്യവേദപാഠത്തിൻ ശേഷം അറിഞ്ഞു പല വേഷം കെട്ടി ഞാൻ. കഥകളിയരങ്ങിൽ സ്ത്രീരൂപമായി മൂവാണ്ടു നടമാടി. വ്രീളയാൽ ചൂളിപ്പോകുമോർമ്മകൾ. ഭാഗ്യം ഞാനാ വേല വിട്ടൊരു യന്ത്രപ്പണിക്കാരനായി കൂടി. ഡ്രൈവറായി പിന്നീടെന്നാലെന്ത്, ജീവിതത്തിൻ്റെ കൈവഴികളിൽ കണ്ടതിരുളും മാലിന്യവും. ഒരു ദുർമണമേറ്റാൽ ചുളിയും മൂക്കാണെനിക്കൊരു ദൂനത കണ്ടാലുരുകും മിഴികളും. ഒരു സൗഹൃദം തൊട്ടാലലിയും ഹൃദയവും. ഇരുമ്പായി ചമയേണ്ടുമീ യന്ത്രയുഗത്തിങ്കൽ. ഒടുവിൽ സുചരിത്രനാമൊരാളുടെ കാറിൽ വിടുതിപ്പണി കിട്ടി. ഭാഗ്യമെന്നാഹ്ലാദിച്ചേൻ. വിശ്രമമേറും വായിച്ചറിവു നേടാം. പക്ഷേ പുസ്തകം നീർത്തുമ്പോഴുണ്ടദ്ദേഹം വിളിക്കുന്നു. ഒന്നു നോക്കുകയൊരെട്ടുകാലിയല്ലയോ മച്ചിൽ, ഒന്നുമില്ലൊരു കരിപ്പുള്ളി. ഞാൻ തിരികെ പോരും. പിന്നെയും വായിക്കുവാനിരിക്കെ വിളികൂട്ടും. ഒന്നു നോക്കുക, തൊട്ടാരട്ടിയല്ലയോ താഴെ. മുടിനാരത്രേ ഞാനെൻ തിണ്ണയിലേക്ക് പോരും. ഒടുവാശങ്കയ്ക്കെല്ലാം ഊടെന്തെന്നറിഞ്ഞു ഞാൻ. മറ്റൊന്നല്ല സന്ദേഹം, തൻ്റെ കാറോടിപ്പാനോ പുസ്തകം വായിപ്പാനോ താൻ എന്നെ നിയമിച്ചു. അങ്ങനെ അതും വിട്ടുപോന്നു ഞാൻ. പൊന്നോണത്തിനെൻ ഗൃഹം സന്ദർശിച്ചു തിരിച്ചു പ്രേതം പോലെ. വേലയില്ലെങ്കിൽ പോട്ടെ വീട്ടുകാർക്കെന്നാലും ഞാൻ വേളി ചെയ്വതേ പക്ഷം. സ്ത്രീധനമത്രേ നോട്ടം.
ഒരിടം ദുരകൊള്ളും സ്നേഹത്തിനനാചാരം തിരിയുന്നിടത്തെല്ലാം ലോകത്തിൻ ക്രൂരാചാരം. മാനവ മുന്നേറ്റത്തിൻ മുമ്പരോ വഴിക്കെന്തു ഹീനകൃത്യവും ചെയ്യാൻ കയ്യറപ്പില്ലാത്തവർ. മൂടികളെങ്ങും മുഖമൂടികളത്രേ, സ്വയം പേടിയാൽ വിരൂപമായി ചമഞ്ഞ കരൾകളും. ഓർമ്മയൊരുന്മാദമാണിന്നെനിക്ക് നാടിൻ്റെ സീമയിൽ, കണ്ടും കേട്ടുമെങ്ങനെ പൊറുക്കും ഞാൻ. പോണു ഞാനെങ്ങോട്ടേക്കെന്നില്ലാതെ ഒരിടത്തും കാണുകില്ലെന്നാം എന്നാലൊരൊറ്റ മനുഷ്യനെ. വല്ലതും തൊഴിൽ വേണം, വീടിനെ തുണയ്ക്കണം, നല്ലത് ഞാനെന്നാലും എൻ കരളുടഞ്ഞാലും. വിരിയാൻ പ്രപഞ്ചത്തെ ദുഃഖത്തിൽ സ്നേഹത്തിലൂടറിയാനാണാശിപ്പതൊക്കെയുമിൻ്റേതല്ലോ. മരിക്കില്ല ഞാൻ, മരവിക്കയുമില്ലെന്നിലെ മനുഷ്യൻ മേന്മേൽ. ഭാവനിർഭരം വളർന്നാവൂ. കാർഡു വന്നിരിക്കുന്നു വീട്ടിൽ നിന്നിപ്പോൾ. വേളിക്കാര്യമാണിനിയൊട്ടും താമസിക്കരുതത്രേ. താമസമില്ല, മല കടന്നു പോവേൻ കവേ. താങ്കളേറ്റെടുക്കുകൻ സൗന്ദര്യക്കുരുന്നിനെ. പഠിക്കൽ വച്ചിട്ടുണ്ടു കൂട്, ഞാനതിങ്ങോട്ടേക്കെടുക്കാം. നോക്കൂ, കാണാനെന്തു കൗതുകമല്ലേ. രാവിലെ വെളിച്ചത്തിൽ തെളിവിലിപ്പീലിയിൽ താവിന നാനാവർണ്ണ നീരാളപ്പകിട്ടുകൾ. അവളെ സംരക്ഷിക്കൂ, സ്വാതന്ത്ര്യക്കനി തേടും പവിഴക്കൊക്കിനുള്ളിൽ കൈവിരൽ കുരുങ്ങാതെ. കുരുന്നു ചിറകിൻ ലോലാങ്കുലി വളരുമ്പോൾ, വിരുന്നിനിലവച്ചു വസന്തം വിളിക്കുമ്പോൾ, തുറന്നു വിട്ടേക്കുക വാനിലർക്കനെ കൂപ്പി പറന്നീ മലനാട്ടിൻ പുഞ്ചയിൽ. വനത്തിലോ പൂകട്ടെ, സമുദ്രത്തിൽ മാറി നീർക്കണം പോലെ. വേഗത്തിലെന്നിട്ടെല്ലാം അറിയിക്കണമെന്നെ. കൂടുതൽ സ്വതന്ത്രമാമെന്നാത്മാവപ്പോൾ എൻ്റെ നാടു പണ്ടേക്കാൾ പച്ചയായി മിന്നും സങ്കൽപ്പത്തിൽ. അങ്ങിനെയാട്ടെ യാത്രയില്ല, ഈ രാവിൽ താൻ പോയെങ്കിലേ പറ്റൂ. കൂടുമുകളിൽ തൂക്കിക്കോളൂ. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.